ഒരു ബ്രേക്ക് സ്വിച്ച് ആണ് കേട്ടോ. ബ്രേക്ക് സ്വിച്ച് കത്തണില്ല. അപ്പം ഇളക്കി നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. എൻ്റെ പോയിൻ്റൊക്കെ സ്പോട്ടായിപ്പോയി. അപ്പം നമ്മൾ തേച്ചിടുകയാണ്. എന്നിട്ട് വർക്കാവുമോ നമുക്ക് നോക്കാം. അപ്പം കത്തണില്ലായിരുന്നു. അപ്പം ഫുള്ളും പൊളിച്ചിട്ടുണ്ട്. ബ്രേക്ക് ഓട്ടുമ്പോൾ കത്തുമല്ലോ, അത് ഈ സ്വിച്ച് വഴിയാണ്. അപ്പം ഇതും കൂടെ വരും. ഇതാണ് സ്വിച്ചിൻ്റെ ഇത്. നമ്മൾ ചവിട്ടുമ്പം ഇതിങ്ങനെ ആകും. അപ്പം ഫുള്ളും പൊളിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ക്ലീൻ ചെയ്യാൻ വെച്ചാൽ ഈ 2 പോയിൻ്റ് ഉണ്ടല്ലോ, ഈ 2 പോയിൻറ്റും പേപ്പർ ഇട്ട് തേച്ചെടുക്കണം. പിന്നെ ഈ ഒരു ബ്ലാക്ക് കളറിനെ വെളുപ്പിച്ച് ഈ കളറാക്കണം, ഗോൾഡ് കളർ. പിന്നെ ഇവിടെയും പോയിൻ്റ് ഉണ്ട്. ഈ പോയിൻ്റിൽ ഉണ്ടല്ലോ ഒരു സ്പോട്ട്, അതിനെ തേച്ച് കളയണം. ഈ സ്പോട്ട് ഒരുപാട് തേച്ച് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. തേച്ച ആ പോയിന്റ് പോകും. ഒരു കണക്കിന് തേച്ചിട്ട് ഇതും തേച്ചെടുക്കാം. എല്ലാം ക്ലീൻ ചെയ്ത് കേട്ടോ. ഇതാ എല്ലാം പോയിന്റും ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. സെറ്റ് ചെയ്യണം എങ്ങനെയെന്ന് വെച്ചാൽ പറഞ്ഞുതരാം. ഇതാണ് അതിൻ്റെ ബേസ്. ഈ സ്പ്രിങ് കണ്ടില്ലേ, ഒരു സ്പ്രിങ് അതിനകത്ത് ഇട്ടിട്ട് ഈ ഒരു തകിട് ഇങ്ങനെ ഇട്ടു. അങ്ങനെ അതിനുശേഷം ഈ പോയിന്റ് ഇതിങ്ങനെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ പ്രസ് ചെയ്യണം. ഇവിടെ ഇങ്ങനെയാവും. എന്നിട്ട് മറ്റേ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതിനെ ഇതുപോലെ ഈ പോയിന്റിന് നേരെ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പം ഇങ്ങനെ 2 പീസായിട്ട് കിട്ടുമല്ലോ. എന്നിട്ട് ഈ വെട്ടിൽ നോക്കിയിട്ട് ഇതിനെ പയ്യെ ഇറക്കി കൊടുക്കുക. അപ്പം ഇവിടെ കറക്റ്റാണോ നോക്കുക. എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ വന്ന് മാക്സിമം ഇറക്കി കൊടുക്കണം. എന്നിട്ട് ഈ ഒരു അടപ്പിനെ ക്ലോസ് ചെയ്യണം. ഈ അടപ്പ് ക്ലോസ് ചെയ്തു. ക്ലോസ് ആയി. ഇപ്പോൾ സ്വിച്ച് റെഡിയായി. എന്നിട്ട് ഈ ഒരു സംഭവം കണ്ടില്ലേ, ഈ ഒരു നീഡിൽ ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഈ കേസ് ഉണ്ടല്ലോ, ഈ കേസ് പോലെ സ്വിച്ച് പൊട്ടാതെ, ഇത് പൊട്ടും കേട്ടോ, ഇതൊരു പ്ലാസ്റ്റിക്കാണ്, അതുകൊണ്ട് പൊട്ടാതെ പോലെ കറക്റ്റ് ആക്കിയതിന് ശേഷം പ്രസ് ചെയ്ത് കൊടുക്കുക. ശരിയായി. പിന്നെ ഈ സ്വിച്ചിങ് ഇവിടെ ജാമോ, ഇങ്ങനെ വിടുമ്പോൾ റിട്ടേൺ വന്നില്ലെങ്കിൽ ഇവിടുത്തെ ഇതാണ് കേട്ടോ. അപ്പം ഇവിടെ പേപ്പർ ഇട്ട് ശകലം തേച്ച് കളഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ റെസ്റ്റ് ഓഫാ എന്തെങ്കിലും ഓയിലിൻ്റെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് വിടുമ്പോൾ റിട്ടേൺ പോകും. ചിലത് പോകില്ല, ഇവിടെ സ്റ്റക്കാവും. ഇത് ലോക്ക് ചെയ്ത് കൊടുത്താൽ മതി. പ്രസ്സിങ് ആണല്ല. എന്നാലും നമുക്ക് നോക്കാം, ചെക്ക് ചെയ്ത്. ബ്രേക്ക് ഔട്ട് കേട്ടോ, കത്തിയില്ല കേട്ടോ. നമുക്ക് ഫീസും അതും കൂടെ നോക്കാം. ഫീസും വയറും കൂടെ നോക്കിയതിന് ശേഷം പൊടി കൊടു. ഓ അങ്ങനെ വർക്കായ കേട്ടോ. എല്ലാം ട്രൈ ചെയ്യണേ.